ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിണറിന് ആൾമറ പടവൊക്കെ ചെയ്ത് പില്ലറൊക്കെ കെട്ടി അതിൻ്റെ മുകളിൽ ഒരു കമ്പിയൊക്കെ വെച്ച് തേച്ച് വെള്ളം കോരാൻ സൗകര്യം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതൊരു പഴയ കിണറാണ്. അപ്പോൾ ഈ കിണർ കുഴിച്ചഴിക്കാൻ ഒരു 2 വരി പടവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ചെയ്ത പടവിന് നല്ല ഉറപ്പുള്ളതുകൊണ്ട് തന്നെ പിന്നെ അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ പുതിയ ആൾമറയുടെ പടവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്തിട്ടുള്ള ഈ ആൾമറയുടെ പടവ് മൊത്തം ക്ലീനാക്കി അതിൻ്റെ ടോപ്പിൽ സിമെൻറ്റ് പേസ്റ്റ് രൂപത്തിൽ കൊടുത്തതിന് ശേഷം പൈക്കനൊക്കെ ഇട്ടിട്ടാണ് വെർട്ടിക്കലായിട്ട് ഒരു ലൈന് കട്ട പടുത്തിട്ടുള്ളത്. ഈ കിണറൊക്കെ പടുക്കണ വളഞ്ഞ കട്ട ചില സമയത്തൊന്നും കമ്പനിയിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആൾമറയുടെ പണിക്ക് 30 കട്ടയാണ് വളഞ്ഞത് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളത് സ്ക്വയർ ആയിട്ടുള്ള കട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ കിണറിൻ്റെയൊക്കെ വളഞ്ഞ പടവ് എവിടെയെങ്കിലും പടുക്കുകയാണെങ്കിൽ നമ്മൾ വളഞ്ഞ കട്ട തിരഞ്ഞെടുന്ന സമയം കളയുന്നതിനേക്കാളും നല്ലത് സ്ക്വയർ ആയിട്ടുള്ള കട്ട തന്നെ കൊടുന്നാൽ നിർത്തിയിട്ടൊക്കെ വെച്ച് പടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. ഈ പടവ് ഇപ്പോൾ 6 ഇഞ്ച് കനുള്ള സിമെൻറ്റ് ബ്ലോക്കായിട്ടാണ് പടുത്തിട്ടുള്ളത്. ഇതേ 6ൻ്റെ കട്ടൻ്റെ വീതിപ്പാട് വെച്ച് പടുക്കുകയാണെങ്കിൽ അപ്പോൾ 8 ഇഞ്ച് വണ്ണത്തിലും പടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു വരി പടുത്തിട്ട് അതിൻ്റെ മുകളിൽ പരിക്കട്ട് വാട്ടർ ലെവൽ ചെയ്തതിന് ശേഷം ഗ്രൗട്ട് ഒഴിച്ചിട്ടാണ് രണ്ടാമത്തെ വരി വെച്ചിട്ടുള്ളത്. ഈ മുകളിൽ വെച്ചിട്ടുള്ള ഈ വളഞ്ഞ കട്ട 8 ഇഞ്ച് വീതിയുണ്ട്. അതുകൊണ്ട് തന്നെ 1 ഇഞ്ച് പുറത്തേക്കും 1 ഇഞ്ച് ഉള്ളിലേക്കും തള്ളി നിൽക്കുന്നുണ്ടാവും. ഈ പുറത്തേക്കുള്ള ഭാഗമൊക്കെ തേപ്പ് കഴിഞ്ഞാൽ ഒരു ബോർഡറിൻ്റെ ലുക്കൊക്കെ വരും. അതുമാത്രമല്ല, പാമ്പൊക്കെ കയറി വരാതിരിക്കാനും ഇത് നല്ലതാണ്. ഗ്രൗണ്ടിൽ നിന്ന് 3 അടി ഹൈറ്റിലാണ് ആൾമറയുടെ പടവ് ചെയ്തിട്ടുള്ളത്. അടുത്തത് പിന്നെ അതിന് പില്ലറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ പില്ലറിൻ്റെ കറക്റ്റ് സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് ഈ റൗണ്ടിൻ്റെ മുകളിലൂടെ ഒരു വടി എന്തെങ്കിലും വെച്ച് നോക്കിയിട്ട് ബക്കറ്റ് വരുന്ന പൊസിഷൻ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം പില്ലറിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാൻ. പില്ലറിൻ്റെ ലോഡ് കംപ്ലീറ്റ് ഈ റൗണ്ടിൻ്റെ മുകളിലാണ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ളൊരു ഫൗണ്ടേഷനൊന്നും പില്ലറിന് ആവശ്യമില്ല. ഈ പില്ലർ വരുന്ന ഭാഗത്ത് താഴെ ഒരു അടിയിലൊരു കുഴി എടുത്തിട്ട് അതിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് അതിലൊരു കട്ട വെച്ച് ഉറപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഈ റൗണ്ടിൻ്റെ മുകളിൽ ഒരു കട്ട കയറ്റി വെച്ച് അതിൻ്റെ കറക്റ്റ് തൂക്കിന് താഴെ ഒരു ലൈന് മാർക്ക് ചെയ്യുക. ആ ലൈന് കറക്റ്റാക്കിയിട്ട് പിന്നെ ആ ലൈനിൽ നിന്നാണ് ഓരോ പകുതി കട്ട വെച്ചിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പടവ് ചെയ്തിട്ടുള്ളത്. ഈ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന പടവിന് ഒരു കൂട്ടിപ്പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പകുതി വരുന്ന കട്ടയുടെ സൈഡ് ഭാഗത്തൊക്കെ സിമെൻറ്റ് പേസ്റ്റ് വെച്ചിട്ട് നന്നായി ജാമാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റൗണ്ടിൻ്റെ മുകളിൽ ഒരടി വണ്ണത്തിൽ 4 ലെയർ കട്ടകൾ കൊടുത്തപ്പോൾ പില്ലറിൻ്റെ ടോട്ടൽ അകലം ഗ്രൗണ്ടിൽ നിന്ന് ടോപ്പിലേക്ക് 7 അടിയാണ് വരുന്നത്. പില്ലറിൻ്റെ ഹൈറ്റ് ചുരുങ്ങിയത് 7 അടിയാലും വേണം, എന്നാലാണ് കറക്റ്റായിട്ട് വെള്ളം കോരാൻ പറ്റുള്ളൂ. പിന്നെ വെള്ളം കോരാനുള്ള കപ്പി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പില്ലർ ടു പില്ലർ ഒരു GI പൈപ്പ് കൊടുക്കുകയാണ് വേണ്ടത്. 1.5 ഇഞ്ച് വണ്ണമുള്ള ഒരു GI പൈപ്പിൻ്റെ പീസാണ് അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. തേക്കിനൻ്റെ മുന്നേ തന്നെ ഈ പൈപ്പ് പില്ലറിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ച് വാട്ടർ ലെവൽ ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കണം. പിന്നെ ഇപ്പോൾ ഇതിൽ തേപ്പാണുള്ളത്. തേപ്പ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ കിണറിൻ്റെ ഉൾവശം തേച്ചിട്ടില്ല. കാരണം നിലവിലിപ്പോൾ ഇവർ ഈ വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിമെൻറ്റൊക്കെ താഴെ വീണ് വെള്ളം ഡാമേജ് വരണ്ടെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ തേക്കാത്തത്. അതേപോലെ പുറം ഭാഗമൊക്കെ തേച്ച് ഒരു 3 അടി ഹൈറ്റിൽ ഗ്രൗട്ട് കൊടുത്ത് മിൻസാക്കിയിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ കിണറിൻ്റെ വർക്കൊക്കെ പല ആൾക്കാർ പല സ്ഥലത്ത് പല മോഡലിലൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളൊരു മെത്തേഡാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.